ഞങ്ങൾ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെ, ഞങ്ങൾ പോലീസിൽ കൊടുത്ത അതേ കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ അതുപോലെ നേരിട്ട് വന്ന് പറഞ്ഞപ്പോൾ അത് കേട്ടും വല്ലാത്തൊരു വിഷമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് വല്ലാത്തൊരു അവസ്ഥയാണ് ഈ വീട്ടിൽ. അപ്പോ ആ വോയിസിന്റെ അടിസ്ഥാനത്തിൽ ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞത്, ശരിക്കും ഞാനും പബ്ലിക് കേരളയിലെ കാതൃക്കരിപ്പോടെ അടക്കം ഒരുപാട് വിമർശനങ്ങൾ, അതായത് ശവന്തീനികൾ എന്നുവരെ ഞങ്ങളെ വിളിക്കുന്ന അവസ്ഥ ഉണ്ടായി. കാരണം ഓളെ പിന്നെ എന്താ പറയാ, തെളിവ് ഓള് തന്നെ കൊണ്ടെത്തിരുകയാണ്. ഓളെ ഉപദ്രവിച്ചു എന്നുള്ളതിന്റെ തെളിവ് മൂള് തന്നെ കൊണ്ടെത്തിരുകയാണ്. അപ്പോ കുടുംബം പറയുന്നത് വളരെ ക്രൂരമായി മർദ്ദിച്ചിരുന്നു എന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനം ശരിക്കും ജനങ്ങൾക്ക് മനസ്സിലായിണ്ടാവുമല്ലോ അല്ലേ? ശരിക്കും അപ്പോ ഞങ്ങൾ ഇത് ക്രിയേറ്റ് ആയത് കൊണ്ടുവന്നതാണ്, കുടുംബത്തെ ഞങ്ങൾ മുതലെടുത്ത് കൊണ്ടുവന്നതാണ് പറയുന്ന ആളുകളുടെ വായൊക്കെ, നിങ്ങൾ ശരിക്കും പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്, വീടിന് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്, അത്തരം രീതിയിലേക്കൊക്കെ ശരിക്കും ഈ എതിർകക്ഷികൾ പറഞ്ഞിരുന്നു. എന്താണ് അതിന്റെ അടിസ്ഥാനത്തിൽ പറയാനുള്ളത്? പൊളിഞ്ഞില്ലേ? എല്ലാം പൊളിഞ്ഞ്. കാരണം ഞങ്ങൾ കളവ് പറഞ്ഞിരുന്നെങ്കിൽ ഈ മോള് പറയുന്ന ഈ വോയിസ് തന്നെ അത് മനസ്സിലോ ഞങ്ങൾ കളവ് പറഞ്ഞിട്ടുണ്ടെന്നുള്ളത്. കാരണം ഞങ്ങൾ പറഞ്ഞ അതേ കാര്യങ്ങൾ എന്നാണ് എന്റെ മോളും വന്ന് പറയുന്നത്. എല്ലാ കാര്യങ്ങളും ഒരു ഭാര്യ ഭർത്താവ് എന്നുള്ള ബന്ധത്തിനപ്പുറത്തേക്ക് എല്ലാ കാര്യങ്ങളും വീഡിയോ ഷൂട്ട് ചെയ്ത് വെക്കുന്ന ഒരു സ്വഭാവം, അത് ആർക്കും നല്ലതല്ല. കാര്യം ഭാര്യ എന്ന് പറയുമ്പോൾ ജീവന്റെ പാതിയാണ്. അവരെ സംശയിച്ച് എല്ലാം വീഡിയോയിൽ പകർത്തി വെക്കുന്ന ആളുകളുടെ ഉദ്ദേശം എന്തായിരിക്കും? ശരിക്കും ഈ വോയിസ് വിട്ടതിന് ശേഷമുള്ള വീഡിയോ ശരിക്കും സ്നേഹമല്ല, അവൾ മോശക്കാരിയായിരുന്നു എന്ന് ചിത്രീകരിക്കുന്ന രീതിയിലേക്കല്ലേ പോകുന്നത്? നന്നായിട്ട് ഞങ്ങളെ നശിപ്പിക്കാൻ ശ്രമിച്ച ആളുകളോടൊക്കെ പറയാനുള്ളത്, ശരിക്കും പറഞ്ഞേ തീരൂ. കാര്യം ഇതെടുത്തു പറയേണ്ട വിഷയം തന്നെയാണ്. പകപോക്കൽ ശരിക്കും ഒരു പെൺകുട്ടിക്ക് നീതി കിട്ടാതെ പോകരുത്. നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും, സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കാക്കൂരാണ്, റിഫയുടെ വീട്ടിലാണ്. കുറേ ആളുകളൊക്കെ ശരിക്കും നമ്മളെ തകർക്കാൻ നോക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയായിരുന്നു. അതിനുശേഷമാണ് വോയിസ് കാതർ പുറത്തു വിട്ടത്. അപ്പോൾ ആ വോയിസിൻ്റെ അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ ആ വോയിസ് കഴിഞ്ഞിട്ട് ആ വോയിസിന് മറുപടി കൊടുത്തായിരുന്നു മെഹനാസ്. അതിനെക്കുറിച്ചുകൂടെ നമ്മൾ സംസാരിക്കാനുണ്ട്. എന്തായാലും സംസാരിക്കുമ്പോൾ ശരിക്കും എല്ലാം എടുത്ത് സംസാരിക്കണമല്ലോ. ഇപ്പോൾ ആ വോയിസ് കേട്ടായിരുന്നോ നിങ്ങൾ? ആ കേട്ട്. എന്താണ് ആ വോയിസിനെ കുറിച്ചിട്ട് പറയാനുള്ളത്? വോയിസിനെ കുറിച്ച് പറയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേട്ടപ്പോൾ വല്ലാത്തൊരവസ്ഥ. വല്ലാത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെ, ഞങ്ങൾ പോലീസിൽ കൊടുത്ത അതേ കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ അതുപോലെ നേരിട്ട് വന്ന് പറഞ്ഞപ്പോൾ അത് കേട്ടും വല്ലാത്തൊരു വിഷമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് വല്ലാത്തൊരവസ്ഥയാണ് ഈ വീട്ടിൽ അത് കേട്ടപ്പോഴേ. കാരണം ഓളെ പിന്നെ എന്താ പറയുക, തെളിവ് ഓള് തന്നെ കൊണ്ടെത്തിരുകയാണ്. ഓളെ ഉപദ്രവിച്ചു എന്നുള്ളതിൻ്റെ തെളിവ് മൂള് തന്നെ കൊണ്ടെത്തിരുകയാണ്. അപ്പോൾ വല്ലാത്തൊരു വിഷമം. കാരണം അത് ഞങ്ങൾ ഈ പിന്നെ അതിനുശേഷം ഞങ്ങൾ പറഞ്ഞ് കാതറിൻ്റെ പബ്ലിക് കേരളയിലും പറഞ്ഞ് ഇങ്ങനെ ഒന്ന് രണ്ട് ഇതിലും പറഞ്ഞു. അപ്പോൾ അത് കേട്ട ജനങ്ങളും പറയുന്നു, ഈ കേട്ട ആളുകൾക്കും അത് വല്ലാത്തൊരു വിഷമമായൊരു ഇതാണെന്നുള്ളത്. അത്രയും ഈ വോയിസിന്റെ അടിസ്ഥാനം. ഈ ശരിക്കും ഈ വോയിസ് എല്ലാവരും കേട്ടല്ലോ അല്ലേ? ശരിക്കും കുറെ ആളുകൾ കേട്ടിട്ടുണ്ട്, ലക്ഷക്കണക്കിന് ആളുകൾ അത് പബ്ലിക് കേരള പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ഈ വോയിസിന്റെ അടിസ്ഥാനത്തിൽ ഒരു കാര്യം കൂടെ തുറന്നു പറയാനുണ്ട്. അതായത് ലക്ഷക്കണക്കിന് ആളുകളാണ് ആ വോയിസ് ലാസ്റ്റ് വന്ന വോയിസ് കണ്ടത്. അത് വളരെ ദൈർഘ്യം കൂടിയ വോയിസ് ആണെങ്കിൽ പോലും ചെറിയ ഒരു ഭാഗം മാത്രമാണ് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ആ വോയിസിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞത്, ശരിക്കും ഞാനും പബ്ലിക് കേരളയിലെ കാതൃക്കരിപ്പോടെ അടക്കം ഒരുപാട് വിമർശനങ്ങൾ, അതായത് ശവന്തീനികൾ എന്നുവരെ ഞങ്ങളെ വിളിക്കുന്ന അവസ്ഥ ഉണ്ടായി. അപ്പോൾ ഈ അവസ്ഥ ഈ പറഞ്ഞ ആളുകൾക്ക് ശരിക്കും മനസ്സിലായിണ്ടാവുമല്ലോ ശരിക്കും അല്ലേ? കുടുംബം പറയുന്നത് വളരെ ക്രൂരമായി മർദ്ദിച്ചിരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനം ശരിക്കും ജനങ്ങൾക്ക് മനസ്സിലായിണ്ടാവുമല്ലോ അല്ലേ? ശരിക്കും അപ്പോൾ ഞങ്ങളിത് ക്രിയേറ്റ് ആയത് കൊണ്ടുവന്നതാണ്, കുടുംബത്തെ ഞങ്ങൾ മുതലെടുത്ത് കൊണ്ടുവന്നതാണ് പറയുന്ന ആളുകളുടെ വായൊക്കെ ശരിക്കും ചെറുതായിട്ട് അടച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ അത്തരം രീതിയിലേക്ക്, അതായത് നിങ്ങൾ ശരിക്കും പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്, വീടിന് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്, അത്തരം രീതിയിലേക്കൊക്കെ ശരിക്കും ഈ എതിർകക്ഷികൾ പറഞ്ഞിരുന്നു. എന്താണ് അതിൻ്റെ അടിസ്ഥാനത്തിൽ പറയാനുള്ളത്? പൊളിഞ്ഞില്ലേ? എല്ലാം പൊളിഞ്ഞ്. അതാണല്ലോ ഞാൻ പറഞ്ഞത്, ഞാൻ ഈ കാര്യങ്ങൾ, അതായത് പിന്നെ നമ്മളിപ്പം നേരിട്ട് DYSP ആണ് കേസ് അന്വേഷിക്കുന്നത്, DYSP അടുത്ത് പറഞ്ഞ കാര്യങ്ങളാണ്. കാരണം ഞങ്ങൾ കളവ് പറഞ്ഞിരുന്നെങ്കിൽ ഈ മോള് പറയുന്ന ഈ വോയിസ് തന്നെ അത് മനസ്സിലോ ഞങ്ങൾ കളവ് പറഞ്ഞിരിക്കുന്നുള്ളത്. കാരണം ഞങ്ങൾ പറഞ്ഞ അതേ കാര്യങ്ങൾ എന്നാണ് എൻ്റെ മോളും വന്ന് പറയുന്നത്. അതിൽ പിന്നെ എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പോൾ ഞങ്ങൾ പണത്തിന് വേണ്ടിയിട്ടാണ് പിന്നെ ചെയ്യുന്നതെന്നും ആ കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടതാണ്. പക്ഷേ അതിനൊന്നും ഒരു മറുപടി കൊടുക്കാത്തത് ഇപ്പോൾ കോടതിയിലെത്തി നിൽക്കുന്നൊരു കേസാണ്. അതുകൊണ്ട് തന്നെ കോടതിയുടെ കാര്യങ്ങളിൽ നിൽക്കുന്ന സംഭവം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം പറയാതെ വയ്യ. കാര്യം ആ വോയിസ് വന്നതിന് ശേഷം എതിർഭാഗത്ത് നിന്ന ഒരു വീഡിയോ വന്നായിരുന്നു. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? ആ വീഡിയോ ശരിക്കും ഉപ്പ കണ്ടായിരുന്നു? വീഡിയോ കണ്ടാണ്.
പിന്നെ അത് പിന്നെ എന്താ പറയാ, ഞാൻ അത് കേട്ട് അതിന്റെ കമന്റും വായിച്ചു, കുറെ ആളുകളെ കമന്റും വായിച്ചു. പക്ഷെ അതിനുള്ളൊരു ഉത്തരം, അതിനുള്ള മറുപടി, അതിന്റെ സത്യാവസ്ഥ, എല്ലാ കാര്യങ്ങളും ഞാൻ ജനങ്ങളിൽ എത്തിക്കും. എത്തിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കേസിന്റെ ഇപ്പൊ കോടതിയിലാണല്ലോ, അതിനുശേഷം അതിന്റെ തെളിവ് സഹിതമുള്ള എല്ലാ കാര്യങ്ങളും. ഒരു ഭാര്യ ഭർത്താവ് എന്നുള്ള ബന്ധത്തിനപ്പുറത്തേക്ക് എല്ലാ കാര്യങ്ങളും വീഡിയോ ഷൂട്ട് ചെയ്ത് വെക്കുന്ന ഒരു സ്വഭാവം, അത് ആർക്കും നല്ലതല്ല. കാര്യം ഭാര്യ എന്ന് പറയുമ്പം ജീവന്റെ പാതിയാണ്. ആ അവരെ സംശയിച്ച് എല്ലാം വീഡിയോയിൽ പകർത്തി വെക്കുന്ന ആളുകളുടെ ഉദ്ദേശം എന്തായിരിക്കും? ശരിക്ക് ഉദ്ദേശം ഇപ്പൊ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും മനസ്സിലാവില്ല. സ്വാഭാവികമായിട്ട് ഭാര്യ ഭർത്താവ് അപ്പൊ നിങ്ങൾ നിങ്ങളെ ഭാര്യനെ സംശയിക്കുന്ന രീതിയിലേക്ക് വീഡിയോ എടുത്തു വെക്കുക, അല്ലെങ്കിൽ മറ്റുള്ള ചർച്ചകൾ എടുത്തു വെക്കുക. സ്വന്തം ഭാര്യയുടെ കാര്യമാണ് ചർച്ച വെക്കുന്നത്, അത് വീഡിയോയിൽ പകർത്തി ആവശ്യമുള്ള സമയത്ത് ഉപയോഗിക്കാം എന്നുള്ള ഒരു ദുരുദ്ദേശം ശരിക്കും ഇവരുടെ മുന്നിൽ ഉണ്ടായിരുന്നു എന്ന് എന്റെ ചോദ്യം. അത് അതന്നെ ഞാനും പറയുന്നത്. അപ്പോ അങ്ങനെയുള്ള കാര്യങ്ങൾ, ഈ കാര്യങ്ങളൊക്കെ തന്നെ ഞങ്ങൾ പറഞ്ഞതാണ്. ഈ എല്ലാ കാര്യങ്ങളും ഞങ്ങള് പിന്നെ സ്റ്റേഷനിൽ, അതായത് കാക്കു സ്റ്റേഷനിൽ കഴിഞ്ഞ് താമരശ്ശേരി DSP എല്ലാം പറഞ്ഞാണ്. അപ്പോൾ ഇനിയിപ്പോൾ അത് കൂടുതലും ഈ ജനങ്ങളിലൊക്കെ നമുക്ക് എത്തിക്കേണ്ട ആവശ്യമില്ല, കാരണം എല്ലാ ജനങ്ങൾക്കും അറിയത്. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങൾ എല്ലാ കുറേ കാര്യങ്ങൾ പറയാണ്ട് കുറേ പിന്നെ എന്താ പറയുക, മോള് പറയുന്ന കാര്യങ്ങൾ തന്നെ ഇനിയും കുറേ ഉണ്ട്. അതിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമേ ഇപ്പം വിട്ടിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ തെളിവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാ, എൻ്റെ മോള് നേരിട്ട് വന്നു കഴിഞ്ഞ് പറയുക അല്ലേ. പക്ഷേ പിന്നെ ഈ മരിച്ചൊരാളെ ഇപ്പോഴും മോശമായിട്ടാണ് പറയുന്നത്. പക്ഷേ അതൊക്കെ ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ സഹിച്ചു പിടിക്കുക. കാരണം എന്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോടതിയിലെത്തിയ ഒരു വിഷയമായതുകൊണ്ട് അതിനുള്ള മറുപടി കൊടുക്കാൻ പിന്നെ എന്താ എനിക്ക് ഈ പറഞ്ഞ ആളുകളോടല്ല, അല്ലാതെ ഞങ്ങൾ സ്നേഹിക്കുന്ന ജനങ്ങൾ, എൻ്റെ മോളെ സ്നേഹിക്കുന്ന ജനങ്ങൾ, അവർക്ക് ഞാനത് എത്തിച്ചു. ഇത്രയൊക്കെ പോട്ടെ, അതായത് ഭാര്യനോട് ഇത്രയും സ്നേഹം ഉണ്ട് എന്നൊക്കെ പറയുമ്പോഴും, എത്ര ദിവസമായി റിഫ മരണപ്പെട്ടിട്ട്? ഇപ്പോ 5 മാസം ആണല്ലോ അല്ലേ. എപ്പോഴെങ്കിലും റിഫേനെ ഒന്ന് കാണുക, കുട്ടീനെ ഒന്ന് കാണുക ചെയ്തായിരുന്നോ? ഇല്ല ഇല്ല. കബറിങ്ങൾ വന്നായിരുന്നോ? ഇല്ല ഇല്ല. എന്ത് സ്നേഹമാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങളോട് പറയണം. അതായത് ജനങ്ങളോട് പറയേണ്ട ഒരു വിഷയമുണ്ട്. അതായത് ആരെയും ഈ പള്ളി കമ്മിറ്റിയോ ആരെയും വിലക്കിയിട്ടില്ല. അതായത് അവരവരുടെ ബാക്കിയുള്ള ആളുകളൊക്കെ വന്ന് കാണാനുള്ള സാഹചര്യം ഇന്ന് നിലവിലുണ്ട് ആർക്കും. നിങ്ങൾ പറഞ്ഞായിരുന്നോ ശരിക്കും അവിടെ വന്ന് കാണിക്കരുത്, അങ്ങനെ പറയാനുള്ള ഒരു സാധ്യത ഇല്ല. കാര്യം ഖബർ കാണല്ല ആവശ്യമുള്ള ആളുകൾ വന്ന് കാണുക, കണ്ടുപോവുക എന്നുള്ളതാണ്. ഒരു തവണ വന്നായിരുന്നോ ചോദിക്കുന്നത്? ഇതുവരെ വന്നിട്ടില്ല. സ്നേഹം ഉണ്ടെങ്കിൽ വരണ്ടതല്ലേ? ശരിക്കും തീർച്ചയായും സ്നേഹമല്ലല്ലോ കാണുന്നത്. അതായത് സ്നേഹമല്ലല്ലോ ഇപ്പൊ ശരിക്കുള്ളത്. അതായത് ഈ വോയിസ് വിട്ടതിന് ശേഷമുള്ള വീഡിയോ ശരിക്കും സ്നേഹമല്ല, അവള് മോശക്കാരിയായിരുന്നു എന്ന് ചിത്രീകരിക്കുന്ന രീതിയിലേക്കല്ലേ പോകുന്നേ? അതാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അതിന്റെ എല്ലാ കാര്യങ്ങളും, എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. എന്റെ കയ്യിലുണ്ട് അതിന്റെ കാര്യങ്ങളൊക്കെ, അറിയുന്ന സ്വയം തെളിവൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഞാൻ എത്തിക്കും. പക്ഷെ ഇപ്പോ ഈ സമയത്ത് ഇപ്പൊ നമുക്ക് കോടതിനെ മാനിക്കണമല്ലോ. ഇപ്പൊ കോടതിന്റെ തീരുമാനം, കോടതിയിലെ പിന്നെ നല്ലൊരു പിന്നെ പിന്നെ വിധിയായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് ഇപ്പോൾ. കാരണം കോടതിയിലും DYSP, പ്രത്യേകിച്ച് DYSP സാർ അത്രയും എന്താ പറയുക, അത്രയും താല്പര്യമുള്ളൊരു വിഷയമായിട്ട് തന്നെ. നല്ല ബ്രില്ലിയന്റ് ആണ്, അതിനപ്പുറത്തേക്ക് നമുക്കൊന്നും പറയാൻ കഴിയില്ല. കാര്യം അത് അവരുടേതായുള്ള വിഷയങ്ങളാണ്, കേസിന്റെ അടിസ്ഥാനമൊക്കെയാണ്. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങളുടെ കാര്യങ്ങൾ ഇപ്പം നിങ്ങൾ ഒരു വാദം ഉന്നയിച്ചു, അതായത് ഞങ്ങളുടെ മകൾക്ക് എന്തോ പറ്റി എന്നുള്ള വാദം ഉന്നയിച്ചു. ജനങ്ങളോടും ശരിക്കും ഞങ്ങൾ അതന്നെയാണ് തുറന്നു പറഞ്ഞത്, അതായത് എന്തോ പറ്റിയിട്ടുണ്ട്, അതായത് സാധാരണ രീതിയിൽ നിന്നും എന്തൊക്കെയോ വ്യത്യസ്തമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ആത്മഹത്യയാണെന്ന് റിപ്പോർട്ട് വന്നു. ആ ആത്മഹത്യ റിപ്പോർട്ട് വന്നപ്പോഴും ഞങ്ങളുടെ ചോദ്യം എന്താ വെച്ചാൽ, എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു? സാധാരണ ഒരു വ്യക്തി കയറിയിട്ട് എനിക്ക് നാളെ മത്സരിച്ച് ജീവിക്കേണ്ട എന്ന് പറഞ്ഞിട്ട് ആത്മഹത്യ ചെയ്യില്ലല്ലോ. അപ്പോൾ എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു? ഇതാണ് ഞങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചത്. അല്ലാതെ ഞങ്ങൾ ആരും കുറ്റക്കാരെന്ന് പറഞ്ഞിട്ടില്ല, ഒരിക്കൽ പോലും കുറ്റക്കാരെന്ന് പറയുന്നില്ല. കോടതി പറഞ്ഞതിന് ശേഷം മാത്രമാണ്, കോടതിയുടെ ഒരു വിധി വന്നതിന് ശേഷം മാത്രമാണ് കള്ളൻ കള്ളനാവുക, കുറ്റക്കാരൻ കുറ്റക്കാരനാവുക. അതായത് എൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഞാനും കാദറും കൂടെയുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. അത് ചിക്കി തെരഞ്ഞ് നടക്കുന്ന കുറേ ആളുകളുണ്ട്. അവരോടുകൂടെ പറയാണ്, ഇത് റിഫയ്ക്ക് നീതി കിട്ടും. കാരണം ഇനി വരാനുള്ള സംഭവങ്ങളും കുറച്ച് കൂടുതലുണ്ട്. നിങ്ങളറിയാത്ത സംഭവം തന്നെ നന്നായിട്ട് ഞങ്ങളെ നശിപ്പിക്കാൻ ശ്രമിച്ച ആളുകളോടൊക്കെ പറയാനുള്ളത് ശരിക്കും പറഞ്ഞേ തീരൂ. കാര്യം ഇതെടുത്തു പറയേണ്ട വിഷയം തന്നെയാണ്, പകപോക്കൽ ശരിക്കും ഒരു പെൺകുട്ടിക്ക് നീതി കിട്ടാതെ പോകരുത്. ബാക്കിലിരുന്ന് ക്യാമറ ചെയ്യുന്നത് സുൽത്താനാണ്. നന്ദി, നമസ്കാരം.